ഹലോ കൂട്ടുകാരെ, ടൈലർ ബേർഡ് സ്റ്റിച്ചിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ടോപ്പിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്ന മെഷർമെൻറ്റ്സ് 10 വയസ്സിൻ്റേതാണ്. അളവുകളൊക്കെ ഞാൻ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. ബോഡി പാർട്ട് കട്ട് ചെയ്യുന്നതിനായി തുണി 4ആയി മടക്കി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ബോഡി പാർട്ട് കട്ട് ചെയ്യാനായി ഞാൻ മെഷർമെൻറ്റ്സൊക്കെ ഒരു പാറ്റേണിലേക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ പാറ്റേൺ വെച്ച് നമുക്ക് ബോഡി ഇതുപോലെ കട്ട് ചെയ്യാം. ബോഡി പാർട്ടിൻ്റെ ഇവിടെ നിന്ന് നമുക്കൊരു 1/2 ഇഞ്ച് മുകളിലേക്ക് കയറ്റി മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കളയാം. നമ്മൾ ഫ്രണ്ട് ബോഡി പാർട്ടിൻ്റെ ആം ഹോള് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യണം. സ്ലീവ് നമുക്ക് ഇതുപോലെ തന്നെ പാറ്റേൺ വെച്ചിട്ട് അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുക്കാം. സ്ലീവിൻ്റെ ഫ്രണ്ട് പോർഷനും നമുക്കിതുപോലെ ഒരു 1/4 ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്ത് കളയണം. തുണി ഇതുപോലെ മടക്കിയിട്ടിട്ട് നമുക്ക് ഈ പാറ്റേൺ അതിലേക്ക് വെച്ച് ഇത് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ സ്ലീവിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ചെറിയ ചെറിയ പ്ലേറ്റ്സ് ഇട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് ലൈനിങ്ങിൻ്റെ അരികുവശം മടക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടുത്തായിട്ട് നമുക്ക് സ്കേർട്ടിൻ്റെ ലൈനിങ്ങും മെയിൻ പീസും ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നെക്കിൽ വെക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. ക്രോസ് പീസ് നെക്കിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു 1/4 ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ക്രോസ് പീസ് അകത്തേക്ക് മടക്കി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. ഇനി ബോഡി പാർട്ടിൻ്റെ ഷോൾഡറുകൾ തമ്മിൽ നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. അത് നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ കവർ ചെയ്തടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ഷോൾഡറൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിന് നമുക്ക് സ്ലീവ് ഇതിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്ലീവ് രണ്ടും ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അളവുകളൊക്കെ ഇതിൽ അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് അവിടെയും കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം.
നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന പീസ് നമുക്ക് ഈ സ്ലീവിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അടുത്തത് നമുക്ക് ഈ ബോബിനിലേക്ക് ഈ എലാസ്റ്റിക് നൂല് ചുറ്റുന്ന പോലെ തന്നെ ചുറ്റി കൊടുക്കണം. എന്നിട്ട് നമ്മൾ സാധാ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. അത് നമ്മൾ സ്കേർട്ട് പാർട്ടിൻ്റെ മുകളിൽ നിന്ന് 2-3 ലൈൻ 1 ഇഞ്ച് അകലത്തിൽ ഓരോ ലൈനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ ഇങ്ങനെ കിട്ടും. കണ്ടോ, ഞാനൊരു 5 സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. 1 ഇഞ്ച് അകലത്തിലാണ് ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ 2 പാർട്ടുകൾ തമ്മിൽ ജോയിൻ ചെയ്യാം. നമ്മളത് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് നമുക്ക് ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്യാം. ഇതുപോലെ ഒരു 1/2 ഇഞ്ച് ഇട്ടിട്ട് അതിന് മുകളിലായിട്ട് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കണ്ടോ, ഇതിങ്ങനെ 1/2 ഇഞ്ച് വരത്തക്ക രീതിയിൽ നമുക്ക് ബോഡി പാർട്ടിൻ്റെ മുകളിൽ വെച്ചിട്ട് വേണം ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് 2 ബട്ടണിലേക്ക് വെച്ച് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.